യേശുവിൻ്റെ ശിഷ്യന്മാർ 12 പേർ. ഇവരെല്ലാവരും പലതരത്തിലുള്ള കഷ്ടങ്ങൾ, ശോധനകൾ, വേദനകൾ മധ്യേ യേശുവിന് വേണ്ടി എരിവോട് ശുശ്രൂഷ ചെയ്ത് സുവിശേഷത്തെ ലോകത്തിൻ്റെ അറ്റത്തോളം എത്തിച്ച് യേശുവിന് വേണ്ടി രക്തസാക്ഷിയായി മരണപ്പെട്ടു. ഈ 12 ശിഷ്യന്മാരിൽ നാം ഈ എപ്പിസോഡിൽ കാണുന്നത് സ്നേഹത്തിൻ്റെ അപ്പോസ്തലൻ യോഹന്നാനെ കുറിച്ചാണ്. ആരാണ് ഇദ്ദേഹം? ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെ? യേശുവിന് വേണ്ടി എന്തൊക്കെ ചെയ്തു? എന്തൊക്കെ ത്യാഗങ്ങൾ ചെയ്തു? യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം എങ്ങനെയൊക്കെ ശുശ്രൂഷ ചെയ്തു? യേശു ക്രൂശിൽ മരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ ഏൽപ്പിച്ച ചില ഉത്തരവാദിത്വം എന്ത്? റോമൻ രാജാവ് യോഹന്നാനെ പലതരത്തിൽ ഉപദ്രവിച്ച് ഒരു പ്രാവശ്യം മരത്തിൽ കെട്ടി തീ കത്തിച്ച് ഉപദ്രവിച്ചു. ഒരിക്കൽ തിളയ്ക്കുന്ന എണ്ണയിൽ ഇട്ടു എങ്കിലും മരിച്ചില്ല. പിന്നീട് പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തി. ജയിലിൽ തന്റെ ദിവസങ്ങൾ ചെലവിട്ട് മറ്റെല്ലാ ശിഷ്യന്മാരെക്കാൾ അധിക വർഷം ജീവിച്ച് പ്രായം ചെന്ന് മരിച്ച ഇദ്ദേഹത്തിന്റെ ജീവചരിത്രത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ബൈബിൾ ഇൻസൈറ്റ് എന്ന ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈബിളിനെ കുറിച്ച് അറിയുവാൻ ആഗ്രഹിക്കുന്നവരുമായി ഷെയർ ചെയ്യുക. യോഹന്നാൻ എന്ന വാക്കിന് ദൈവത്തിന്റെ കൃപ എന്നർത്ഥം. ചില വേദപണ്ഡിതന്മാർ യോഹന്നാൻ എന്ന വാക്ക് യോന എന്ന വാക്കിൽ നിന്നാകണം വന്നത് എന്ന് പറയുന്നു. കാരണം പഴയ നിയമത്തിൽ യോഹന്നാൻ എന്ന വാക്ക് കാണാൻ കഴിയില്ല. യോഹന്നാന്റെ അപ്പന്റെ പേര് സെബദി. ഇദ്ദേഹത്തിന്റെ സ്ഥലം ബെത്സൈദ. അമ്മ ശലോമി. ഈ ശലോമി യേശുവിന്റെ അമ്മയായ മറിയയുടെ സ്വന്തം സഹോദരി എന്ന് പറയുന്നു. ശലോമിയുടെ 2 പുത്രന്മാരായ യാക്കോബും യോഹന്നാനും യേശുവിനെ അനുഗമിച്ചു. ശിഷ്യന്മാരുടെ പേരിൽ ഈ 2 പേരുടെയും പേര് അടുത്തടുത്താണ് വരുന്നത്. യാക്കോബും യോഹന്നാനും വല നന്നാക്കിക്കൊണ്ടിരുന്ന സമയത്താണ് യേശു അവരെ വിളിച്ചത്. അന്ത്രയോസ്, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഈ 4 പേരും മത്സ്യബന്ധനത്തിൽ കൂട്ടാളികളായിരുന്നു. തിബരിയ കടൽ, ഗലീലേയ, ഗന്നസരേത്ത് എന്നത് ഒന്ന് തന്നെയാണ്. ഇസ്രായേലിൽ 3 വലിയ പ്രദേശങ്ങളുണ്ട്. 1 ഗലീലേയ, 2 യഹൂദ, 3 ശമരിയ. അധികം ശിഷ്യന്മാരും ഗലീലേയക്കാരാണ്. യോഹന്നാൻ ഒരു ദിവസം യോഹന്നാൻ സ്നാപകന്റെ സാക്ഷ്യം കേട്ട് യേശുവിനെ കണ്ട് യേശുവിന്റെ ശിഷ്യനായി. യേശു തന്റെ ശുശ്രൂഷ ആരംഭിച്ച സമയത്ത് വിളിക്കപ്പെട്ട ശിഷ്യന്മാരിൽ ഈ യോഹന്നാൻ പ്രധാനപ്പെട്ടവനാണ്. മറ്റ് ശിഷ്യന്മാരെക്കാൾ യേശു യോഹന്നാനെ സ്നേഹിച്ചിരുന്നു. യോഹന്നാനും യേശുവിനെ ഒരുപാട് സ്നേഹിച്ചു. ഇദ്ദേഹത്തെ സ്നേഹത്തിന്റെ ശിഷ്യനെന്നും വിളിച്ചിരുന്നു. ഈ യോഹന്നാൻ മാത്രമാണ് പ്രായത്തിൽ ചേർന്നത്. പ്രത്യേകിച്ച് ഇദ്ദേഹം കല്യാണം പോലും കഴിക്കാതെ തനിച്ച് ജീവിച്ചു എന്ന് പറയുന്നു. യോഹന്നാൻ ഒഴികെ മറ്റ് എല്ലാ ശിഷ്യന്മാരും കല്യാണം കഴിഞ്ഞവരാണ്. യേശുവിന് ഒരുപാട് അടുപ്പമുള്ള കൂട്ടുകാരെ പോലെ സ്നേഹിച്ചിരുന്ന 3 ശിഷ്യന്മാരുണ്ടായിരുന്നു. പത്രോസ്, യോഹന്നാൻ, യാക്കോബ് ആയിരുന്നു. യായിറോസിന്റെ മകളെ ഉയർപ്പിച്ച സമയത്തും യേശു മലയിൽ ചെന്ന് രൂപാന്തരപ്പെട്ടപ്പോഴും പത്രോസിന്റെ അമ്മാവിയമ്മയെ സൗഖ്യമാക്കിയ സമയത്തും യെരുശലേം പള്ളിയുടെ നശീകരണത്തെക്കുറിച്ച് പ്രവചിച്ച സമയത്തും ഗെച്ചമന തോട്ടത്ത് വേദനിക്കുന്ന സമയത്തും ഈ യോഹന്നാൻ കൂടെ ഉണ്ടായിരുന്നു. യോഹന്നാനും യാക്കോബിനും ചേർത്ത് യേശു ബോവർനഗസ് എന്ന് പേരിട്ടു. ഇതിന് ഇടിമക്കൾ എന്നർത്ഥം. ഈ പേര് ഇവർക്കുണ്ടായിരുന്ന ആ എരിവിനെ സൂചിപ്പിക്കുന്നു. യോഹന്നാന്റെ സഹോദരനായ യാക്കോബിന്റെ ജീവചരിത്രം കാണാത്തവർക്കായി ഐക്കാർഡിലും ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് ഇടുന്നു. കാണാത്തവർ കാണുക. തന്റെ സഹോദരൻ യാക്കോബിനെ പോലെ യോഹന്നാനും ആദ്യം എരിവുള്ളവനും പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവനുമായിരുന്നു. യേശുവിനെ സ്വീകരിക്കാത്ത ശമരിയ പട്ടണത്തിലെ ജനത്തെ നശിപ്പിപ്പാൻ സ്വർഗത്തിൽ നിന്ന് തീയിറക്കിയവരെ കൊന്നുകളക എന്ന് യേശുവിന് പോലും ഐഡിയ കൊടുത്തതായി നമുക്ക് ലൂക്കോസ് 9:54 മുതലുള്ള ഭാഗങ്ങളിൽ നമുക്ക് കാണാം. ഒരിക്കൽ യേശുവിനെ നോക്കി, "ഗുരു, നിന്നെ അനുഗമിക്കാത്ത ഒരുത്തൻ നിന്റെ നാമത്തിൽ ഭൂതത്തെ പുറത്താക്കുന്നത് കണ്ടു. അവൻ നിന്നെ അനുഗമിക്കാത്തവനായതുകൊണ്ട് അവനെ തടഞ്ഞു" എന്ന് പറഞ്ഞു. ഇതിൽ തന്നെ കർത്താവിൽ ഇവർക്കുള്ള എരിവ് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ അതിന് യേശു അവനെ തടയേണ്ട എന്ന് പറഞ്ഞു. ഈ യോഹന്നാൻ ചില സമയത്ത് കാര്യം അന്വേഷിക്കാതെ മുമ്പേ തന്നെ എടുത്തു ചാടി തീരുമാനമെടുക്കുന്ന വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കാം. എന്നാൽ യോഹന്നാന്റെ വിശുദ്ധി, ദൈവസ്നേഹം, ഭക്തി, അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ, നല്ല ജീവിതശൈലി എന്നതൊക്കെ നമ്മുടെ ഹൃദയത്തെ ആകർഷിക്കുന്നു. ആദ്യം യൗവനത്തിൽ ഒരുപാട് എടുത്തുചാട്ടം ഉണ്ടായിരുന്നുവെങ്കിലും പിന്നത്തേതിൽ സ്വഭാവത്തിൽ സൗമ്യതയുള്ളവനും തന്നെ താഴ്ത്തി യേശുവിനെ ഉയർത്തതിനെ നമുക്ക് കാണാൻ കഴിയും. തന്റെ ഹൃദയത്തിൽ യേശുവിനോടുള്ള സ്നേഹം നിറഞ്ഞു നിന്നു. യേശുവിനെ തന്റെ ജീവനിലും അധികമായി സ്നേഹിച്ചു. യോഹന്നാന്റെ സ്നേഹം ഒരു സമയത്തും കുറഞ്ഞില്ല. യേശുവിന്റെ സ്നേഹത്തെ തള്ളിപ്പറഞ്ഞതുമില്ല. അവസാനം വരെ ക്രൂശിന്റെ അടുത്തുണ്ടായിരുന്നു. പരീശന്മാരെക്കുറിച്ചോ സദൂക്യരെക്കുറിച്ചോ അതോ റോമാ സർക്കാരിനെക്കുറിച്ചോ ഭയന്നില്ല. ഈ ശിഷ്യൻ സ്നേഹത്തിന്റെ ശിഷ്യൻ മാത്രമല്ല, താഴ്മയുടെയും ശിഷ്യനായിരുന്നു. അദ്ദേഹം എഴുതിയ യോഹന്നാൻ സുവിശേഷത്തിൽ തന്റെ പേര് പോലും പല സ്ഥലങ്ങളിൽ എഴുതിയിട്ടില്ല. അതിന് പകരം മറ്റേ ശിഷ്യൻ, യേശു സ്നേഹിച്ച ശിഷ്യൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. മറ്റ് ലേഖനങ്ങളിൽ നിന്ന് യോഹന്നാൻ എഴുതിയ ലേഖനം
ആത്മീയ ആഴമായ സത്യങ്ങളെ നമുക്ക് അധികം മനസ്സിലാക്കാൻ കഴിയും. യോഹനാൻ എഴുതിയ 5 പുസ്തകത്തിൽ സ്നേഹം എന്ന വാക്ക് 80 പ്രാവശ്യവും സാക്ഷ്യം എന്ന വാക്ക് 70 പ്രാവശ്യവും പിന്നെയും പിന്നെയും വരുന്നു. ഇങ്ങനെ യേശുവിന്റെ സ്നേഹത്തിന് അവൻ മുഖ്യ സാക്ഷിയായി. യഹൂദന്മാർ യേശുവിനെ പിടിച്ച സമയത്ത് എല്ലാ ശിഷ്യന്മാരും പല സ്ഥലത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. എന്നാൽ യോഹനാൻ അവസാനം വരെ കൂടെ ചെന്നു. ക്രൂശിൽ അടിക്കുന്നത് തന്റെ കണ്ണുകൊണ്ട് കണ്ടു. യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് അറിഞ്ഞ ഉടൻ തന്നെ ഓടി കല്ലറയ്ക്കിൽ ചെന്ന് ഉറപ്പുവരുത്തി. യേശു ക്രൂശിൽ പിടഞ്ഞു മരിച്ചത് കണ്ട ശേഷം പത്രോസ് ശിഷ്യന്മാരോട്, അത്രയേ ഉള്ളൂ, എല്ലാം കഴിഞ്ഞു, ഏക പ്രതീക്ഷയുണ്ടായിരുന്ന യേശുവും പോയി, ഞാൻ എന്റെ പഴയ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ യോഹന്നാനും അവനോട് കൂടെ പോയി. പിറ്റേ ദിവസം രാവിലെ ഗലീലയ കടൽ തീരത്ത് നിന്ന സമയത്ത് ആദ്യം യേശുവിനെ തിരിച്ചറിഞ്ഞത് ഈ യോഹന്നാനാണ്. നടക്കുവാൻ പോകുന്ന കാര്യത്തെ മുമ്പേ തന്നെ അറിയുവാനുള്ള കൃപ ദൈവം യോഹന്നാനും നൽകി. ഈ യോഹന്നാൻ യേശുവിന്റെ മാർബിൽ ചാരി കിടക്കുന്നവനായിരുന്നു. യേശുവിനെ അവസാനം വരെ വിട്ടകന്നു പോയില്ല. ഇത് കർത്താവിനോടുള്ള ഇഷ്ടത്തെയും യേശു പറയുന്ന വാക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള ആ താല്പര്യത്തെയും കാണിക്കുന്നു. ഈ യോഹന്നാന്റെ ജീവിതം സാക്ഷിയുള്ള ജീവിതമാണ്. യേശു ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് പല സാക്ഷ്യം പറഞ്ഞു. പ്രത്യേകിച്ച് അപ്പോസ്തലന്മാരെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞു, പിതാവിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞു, പുത്രനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞു, പരിശുദ്ധാത്മാവ്, രക്തം, വെള്ളം, ഇതിനെക്കുറിച്ചും സാക്ഷ്യം പറഞ്ഞു. യോഹന്നാന്റെ പ്രബോധനവും നേട്ടങ്ങളും ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. താൻ പ്രബോധിപ്പിച്ചതുപോലെ തന്നെ ജീവിച്ചു കാണിച്ചു. തന്റെ വായ് സംസാരിച്ചതുപോലെ തന്നെ തന്റെ ജീവിതവും സംസാരിച്ചു. യേശു ക്രൂശിൽ മരിക്കുന്ന സമയത്ത് തന്റെ അമ്മയായ മറിയയെ ഈ യോഹന്നാന്റെ അടുത്ത് ഏൽപ്പിച്ചു. മറ്റ് സഹോദരന്മാരും ശിഷ്യന്മാരും ഉണ്ടായിരുന്നപ്പോൾ തന്നെ യോഹന്നാൻ ഉത്തരവാദിത്വമുള്ളവനായി കണ്ട് ഏൽപ്പിച്ചു. എന്റെ ആടുകളെ മേയ്ക്ക എന്ന് പത്രോസിനെ ഏൽപ്പിച്ച യേശു അമ്മയുടെ ഉത്തരവാദിത്വത്തെ പത്രോസിനല്ല യോഹന്നാന് കൊടുത്തു. യോഹന്നാൻ എഴുതിയ 5 പുസ്തകത്തിൽ യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് 10 വിധത്തിലുള്ള സത്യം പറഞ്ഞിരിക്കുന്നു. ദൈവം സ്നേഹമാണ്. തന്റെ പുത്രനെ സ്നേഹിക്കുന്നു. പുത്രനും പിതാവിനെ സ്നേഹിക്കുന്നു. ദൈവം അപ്പോസ്തലന്മാരെ സ്നേഹിക്കുന്നു. ദൈവം എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നു. യേശു തന്റെ ശിഷ്യന്മാരെ സ്നേഹിക്കുന്നു. ക്രിസ്തു എല്ലാ വിശ്വാസികളെയും സ്നേഹിക്കുന്നു. എല്ലാവരും ക്രിസ്തുവിനെ സ്നേഹിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. വിശ്വാസി തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. സ്നേഹം ദൈവത്തിന്റെ കൽപ്പനയെ അനുസരിപ്പിക്കുന്നു. പിന്നത്തേതിൽ യോഹന്നാൻ യെരുശലേം സഭയിലും ശേഷം എബ്ബേസു സഭയിലും തന്റെ നേതൃത്വം നൽകി ശുശ്രൂഷ ചെയ്തു പോന്നു. റോമ സർക്കാർ യോഹന്നാനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ആ സ്ഥലത്ത് പോലികാർപ്പ് എന്ന ദൈവപുരുഷനെ നിയമിച്ചു. റോമ സർക്കാർ പല രീതിയിൽ യോഹന്നാനെ ഉപദ്രവിച്ചു. റോമാസേന റോമ സർക്കാരിന്റെ കൽപ്പന പ്രകാരം യോഹന്നാനെ മരത്തിൽ കെട്ടി അടിച്ച് തീ കത്തിച്ച് ഉപദ്രവിച്ചു. യേശുവിനെ തള്ളിപ്പറ അല്ലെങ്കിൽ ഇതിലും അധികം ദോഷം ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തിയ സമയത്തും യോഹന്നാൻ യേശുവിനെ തള്ളിപ്പറഞ്ഞില്ല. അതുകൊണ്ട് ഒരു വലിയ എണ്ണച്ചട്ടിയിൽ എണ്ണ തിളപ്പിച്ച് ജനം കാണും വിധത്തിൽ യോഹന്നാനെ അതിൽ വലിച്ചെറിഞ്ഞു. പക്ഷേ യോഹന്നാൻ മരിച്ചില്ല. ഒരു പ്രാവശ്യം വിഷം കൊടുത്ത് തന്നെ കൊല്ലുവാൻ നോക്കി. എന്നാൽ അതും വിജയിച്ചില്ല. ശേഷം ഇവൻ എന്ത് ചെയ്തിട്ടും മരിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് റോമ ചക്രവർത്തി റോമ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ നിന്ന് കത്തുന്ന തീയിൽ സത്യം ചെയ്ത് റോമ ചക്രവർത്തിയാണ് എന്റെ ദൈവം എന്ന് പറയണം എന്ന് കൽപ്പിച്ചു. പല യഹൂദന്മാർ അങ്ങനെ ചെയ്തു. എങ്കിലും യോഹന്നാൻ ഈ റോമ ചക്രവർത്തി എന്റെ ദൈവമല്ല എന്ന് പറഞ്ഞ് ധൈര്യത്തോടെ നിന്നു. യേശു തന്നെ ദൈവം എന്ന് ശബ്ദത്തിൽ പറഞ്ഞു എന്ന് പറയുന്നു. ഇതിനെ കാരണം പറഞ്ഞ് റോമ സർക്കാരിനെ എതിർക്കുന്നു എന്ന് പറഞ്ഞ് പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തി. യോഹന്നാൻ ബന്ദിയാക്കപ്പെട്ട പത്മോസ് എന്ന ദ്വീപ് ഗ്രീസ് ദേശത്ത് നിന്ന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ദ്വീപാണ്. ആദ്യകാലത്ത് ഏഷ്യ മൈനർ എന്നും ഇപ്പോൾ ടർക്കി എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തിന് അടുത്ത് ഈ ദ്വീപ് സ്ഥിതി ചെയ്യപ്പെടുന്നു. ഈ ദ്വീപിലാണ് റോമ സർക്കാർ സാമൂഹിക വിരോധികളെയും ശത്രുക്കളെയും നാട് കടത്തുന്നത്. ക്രിസ്ത്യാനികളെ ഒരുപാട് ഉപദ്രവിച്ച റോമ ചക്രവർത്തിയായ നീറോ രാജാവിന് ശേഷം 81 മുതൽ 96 വരെ ഡൊമിനീഷ്യൻ എന്ന രാജാവ് വാണു. അവന്റെ വാഴ്ച സമയത്ത് അതായത് 95 വർഷമായിരിക്കണം ഈ യോഹന്നാനെ നാട് കടത്തിയത്. ഈ പത്മോസ് ദ്വീപിലാണ് യോഹന്നാൻ വെളിപ്പാട് പുസ്തകം എഴുതുന്നത്. കർത്തൃ ദിവസത്തിൽ ഞാൻ ആത്മവിവശനായി. വെളിപ്പാട് പുസ്തകത്തിൽ താൻ കണ്ട 4 സ്വർഗീയ ദർശനം എഴുതിയിരിക്കുന്നു. താൻ കണ്ടത് കേട്ടത് സ്വർഗീയ ദർശനവും ലോകത്തിന്റെ അവസാനത്തെക്കുറിച്ചും ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. 18 മാസ ജയിൽ ശിക്ഷയ്ക്ക് ശേഷം പുതിയ ചക്രവർത്തി കാരണം യോഹന്നാൻ കുറ്റവിമുക്തനായി. യോഹന്നാൻ 95 വയസ്സിൽ എബ്ബേസു പട്ടണത്തിൽ ആയിരുന്നു. പ്രായം ചെന്ന ശേഷം വിശ്വാസികളും കൂട്ടുകാരും സന്ദർശനത്തിന് വരും എന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങളോട് വചനം പറയണം, ദൈവത്തിന്റെ മഹത്വത്തെ പറയണം എന്ന് ചോദിക്കും. യോഹന്നാൻ എന്ത് പറയുമെന്നറിയാമോ? എന്റെ മക്കളെ, ദൈവത്തെ സ്നേഹിക്കുക, തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക എന്ന് മാത്രമേ പറയുകയുള്ളൂ. ദൈവത്തെയും തമ്മിലും സ്നേഹിച്ചാൽ തന്നെ പാപം ചെയ്യത്തില്ല എന്ന് പറയും എന്ന് പറയുന്നു.
യേശുവിന്റെ 12 ശിഷ്യന്മാരിൽ 11 പേര് രക്തസാക്ഷിയായി. എന്നാൽ ഈ സ്നേഹത്തിന്റെ അപ്പോസ്തലൻ എല്ലാ ശിഷ്യന്മാരെക്കാൾ അധികം വർഷം ജീവിച്ച് ഏകദേശം 100 വർഷം ജീവിച്ച് പ്രായം ചെന്ന് മരിച്ചു. ഈ യോഹനാൻ എരിവോട് ജീവിച്ച് അവസാന ശ്വാസം വരെ യേശുവിന് സാക്ഷിയായി ജീവിച്ചു. ഇതാണ് സ്നേഹത്തിന്റെ അപ്പോസ്തലനായ യോഹനാന്റെ ജീവചരിത്രം. യേശുവിന്റെ ശിഷ്യന്മാരായ അപ്പോസ്തലന്മാരുടെ ജീവചരിത്രം എന്ന പരമ്പരയിൽ ആദ്യ 10 എപ്പിസോഡുകൾ കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നു, കാണുക. ഇതിലധികം സബ്ജക്റ്റുകൾ കാണുവാൻ ബൈബിൾ ഇൻസൈറ്റ് എന്ന ഈ ചാനലിന്റെ പ്ലേലിസ്റ്റ് ഭാഗത്തേക്ക് ചെന്ന് കാണുക. നിങ്ങൾ യേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവർ. ആമേൻ.